ഹായ് പ്രിയമുള്ളവരെ, നമ്മൾ ഇസ്ലാം മതത്തിൽ നിൽക്കുമ്പോൾ ഒരുപാട് വിശ്വാസമുണ്ടായിരുന്നു. അതിൻ്റെ ആശയങ്ങളോട് അങ്ങേയറ്റം കൂറു പുലർത്തിയിരുന്നു, നീതിയും പുലർത്തിയിരുന്നു. അതിലെന്തൊക്കെയോ അപാകതകൾ കണ്ടപ്പോൾ അധ്യാപകരോടും മറ്റും അതിനെക്കുറിച്ച് സംശയങ്ങൾ ചോദിച്ചു. അപ്പോൾ അവിടെ നിന്നെല്ലാം കിട്ടിയത് അവഗണനകളും നിരുത്സാഹങ്ങളും മാത്രമായിരുന്നു. അപ്പോൾ സ്വയം അത് കണ്ടെത്താൻ നിർബന്ധിതരായി. അങ്ങനെ സ്വയം കണ്ടെത്തിയ പല കണ്ടെത്തലുകളും ഞെട്ടിക്കുന്നതായിരുന്നു. നമ്മൾ ജീവനു തുല്യം സ്നേഹിക്കുകയും അനുധാവനം ചെയ്യുകയും മനസ്സിൽ ഒരു ചില്ലു കൊട്ടാരത്തിലിട്ടിട്ടെന്നവണ്ണം മനസ്സിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തിരുന്ന നമ്മുടെ മതമായ ഇസ്ലാമും നമ്മുടെ കരളിൻ്റെ കൃഷ്ണമായ പ്രവാചകനും, നമ്മൾ കണ്ണിൻ്റെ കൃഷ്ണമണിയേക്കാളേറെ സ്നേഹിച്ച ഈ പ്രവാചകൻ ഇങ്ങനെയായിരുന്നോ, നമ്മുടെ ഇസ്ലാം ഇങ്ങനെയായിരുന്നോ എന്നൊക്കെ ചിന്തിക്കുന്ന തലത്തിലേക്ക് നമുക്ക് മാറേണ്ടി വന്നു. ഇന്നുവരേക്കും നമ്മൾ ഉന്നയിച്ച ഒരു വിമർശനത്തിന് പോലും ഉത്തരം ലഭിച്ചിട്ടേയില്ല. മറുപടികൾ എന്ന് പറഞ്ഞു വരുന്നവർ കുറേയധികം പുലഭ്യങ്ങൾ പറയും, അപരാധങ്ങൾ പറയും, ഒന്നോ രണ്ടോ തവണ തന്തയ്ക്ക് വിളിക്കും, പോകും. മറുപടിയില്ലാത്തവൻ്റെ ആയുധമാണ് ഇതൊക്കെ എന്ന് നമുക്കറിയാം. അവസാന അടവ് അവർ ആയുധവും പുറത്തെടുക്കും. അങ്ങനെ എന്തെല്ലാം മറികടന്നിട്ടാണ് നമ്മൾ ഈ സത്യം നിങ്ങളോട് തുറന്നു പറയുന്നത്. ഇത് കൂടുതൽ ആൾക്കാരിലേക്ക്, ഇപ്പൊ എൻ്റെ വാചകങ്ങളാണെങ്കിലും കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുന്തോറും എൻ്റെ തലയിലുള്ള മുൾക്കിരീടം കുറച്ചുകൂടി ആഴ്ന്നാഴ്ന്നിറങ്ങുകയേ ഉള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ ഒരു സത്യം തുറന്നു പറയുന്നതിൻ്റെ പേരിൽ വേറെ ഒരു മോട്ടീവുമില്ല. നമ്മൾ മനസ്സിലാക്കിയ സത്യം മറ്റുള്ളവരെ അറിയിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സമാധാനം, അത് ജീവനും ജീവിതവും പണയം വച്ചിട്ടാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമുക്ക് അലിയാർ കാസിമിയുടെ ഒരു പ്രഭാഷണത്തിൻ്റെ ശകല ഭാഗം ഒന്ന് കേൾക്കാം. ഒരു രാഷ്ട്രത്തിന് അതിൻ്റെ പ്രതിരോധത്തിന്, നിലനിൽപ്പിന്, സുരക്ഷിതത്വത്തിന് ആവശ്യമായതിനേക്കാൾ എത്രയോ അധികം ആയുധങ്ങൾ തങ്ങളുടെ ആയുധ കലവറകളിൽ സൂക്ഷിക്കുന്ന സാമ്രാജ്യത്വ ശക്തികളായ അമേരിക്കയും ഇസ്രയേലും അടക്കമുള്ള ആളുകൾ, അവരുടെ ശിങ്കിടി രാജ്യങ്ങൾ, അവരാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമോ ഫോബിയ പ്രചരിപ്പിക്കുന്നത് എന്ന് കാണണം. അപ്പോൾ അവർക്കെന്തോ സമാധാന പ്രിയമുണ്ട് എന്ന് ആരെങ്കിലും വിചാരിച്ചു പോയാൽ അവരോട് നമുക്കൊന്നും പറഞ്ഞ് ബോധ്യപ്പെടുത്താനില്ല. ആയിരത്തോളം ആറ്റം ബോംബുകൾ സ്വന്തമായുള്ള അമേരിക്ക, ഒരൊറ്റ ആറ്റം ബോംബിൻ്റെ പ്രഹരശേഷി എത്രയായിരുന്നു എന്ന് നാം ഹിരോഷിമയിലും നാഗസാക്കിയിലും കണ്ടതാണ്, ഏതാണ്ട് മുക്കാൽ നൂറ്റാണ്ട് മുമ്പ്. അതിൻ്റെ കെടുതികളിൽ നിന്ന് ആ രാഷ്ട്രം ഇനിയും മുക്തമായിട്ടില്ല എന്ന് നാം ഓർക്കണം. അതിൻ്റെ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളിൽ നിന്ന്, അതിൻ്റെ ജൈവ പ്രത്യാഘാതങ്ങളിൽ നിന്ന് ലോകം മുക്തമായിട്ടില്ല. രണ്ടാറ്റം ബോംബുകൾക്ക് ഇത്രമാത്രം ലോകത്തെ തകർത്ത് തരിപ്പണമാക്കാനും പതിറ്റാണ്ടുകൾക്ക് ശേഷവും അതിൻ്റെ ആഘാതങ്ങളിൽ നിന്ന് മുക്തി നേടാനാവാത്ത വിധം ലോകത്തെ തകർക്കാനും കഴിയുമ്പോൾ ആയിരത്തോളം ആറ്റം ബോംബുകൾ അമേരിക്കയുടെയും 350 ആറ്റം ബോംബുകൾ ഇസ്രയേലിൻ്റെയും കൈകളിൽ വച്ചിട്ടാണ് ലോകത്ത് സമാധാനത്തെക്കുറിച്ച് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഓർക്കണം. ആയുധങ്ങൾ എന്തിനാ? അദ്ദേഹം പറഞ്ഞ പോയിന്റ് വളരെ വ്യക്തമാണ്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. നമ്മളിപ്പം 1 മിനിറ്റും 23 സെക്കൻഡും മാത്രമേ അദ്ദേഹത്തിൻ്റെ വിഷപ്രസംഗം കേട്ടിട്ടുള്ളൂ. അദ്ദേഹം ആ പറഞ്ഞതിൽ വളരെ വ്യക്തമായി ചില അപ്രിയ സത്യങ്ങളുണ്ട്. ഒരു രാഷ്ട്രത്തിന് അതിൻ്റെ പ്രതിരോധത്തിന്, നിലനിൽപ്പിന്, സുരക്ഷിതത്വത്തിന് ആവശ്യമായതിനേക്കാൾ എത്രയോ അധികം ആയുധങ്ങൾ തങ്ങളുടെ ആയുധ കലവറകളിൽ സൂക്ഷിക്കുന്ന, ഇവരുടെ കയ്യിലില്ലേ ആയുധങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ലേ? അപ്പോൾ ഓരോ രാജ്യത്തിൻ്റെയും കയ്യില് എത്ര ആറ്റം ബോംബ് ഉണ്ട് എന്നതിൻ്റെ സകല രജിസ്റ്ററുകളും നമ്മുടെ അലിയാർ കാസിമിയുടെ കയ്യിൽ ഭദ്രമാണെന്നർത്ഥം. സാമ്രാജ്യത്വ ശക്തികളായ അമേരിക്കയും ഇസ്രയേലും അടക്കമുള്ള ആളുകൾ, അവരുടെ ശിങ്കിടി രാജ്യങ്ങൾ, അവരാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമോ ഫോബിയ പ്രചരിപ്പിക്കുന്നത് എന്ന് കാണണം.
അപ്പോൾ ഇസ്ലാമിൽ ഫോബിയയെ ഉള്ളൂ, ഫിയർ ഇല്ല എന്നാണ് ഇദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണോ ഇത്രയും കൂടുതൽ ചാവേറുകളും മതതീവ്രവാദികളും ഇസ്ലാം മതത്തിൽ നിന്നും ഉടലെടുക്കുന്നത്? അതുകൊണ്ടാണോ? ഇനി ഇസ്രായേലിന്റെ കയ്യിലുള്ള ആയുധങ്ങളുടെ കണക്കെടുക്കുന്ന അലിയാർ കാസിമി, നമുക്കറിയാം ഇസ്രായേലിന്റെ കയ്യിൽ ഇത്രയും ആയുധങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇന്ന് ഇസ്രായേൽ എന്ന ഒരു രാജ്യം തന്നെ ഉണ്ടാകുമായിരുന്നില്ല. അപ്പോ അമേരിക്കയെയും ഇസ്രായേലിനുമാണ് ഇപ്പോ ഇദ്ദേഹം കൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരല്പം കൂടി കേട്ടിട്ട് നമുക്ക് കൂടുതൽ ഖുർആൻ വാചകങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. കാരണം സമാധാനത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്, ഇസ്ലാമിലെ ഫോബിയയെയും ഫിയറിനെയും കുറിച്ചിട്ടാണ് പറയുന്നത്. അല്പം കൂടി ഒന്ന് കേൾക്കാം. എന്ന് ആരെങ്കിലും വിചാരിച്ചു പോയാൽ അവരോട് നമുക്കൊന്നും പറഞ്ഞു ബോധ്യപ്പെടുത്താനില്ല. 1000 ആറ്റം ബോംബുകൾ സ്വന്തമായുള്ള അമേരിക്ക, ആർക്കും പ്രത്യേകിച്ച് അലിയാർ കാസിമി ഒന്നും പറഞ്ഞു ബോധ്യപ്പെടുത്തേണ്ടതില്ല. പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക്, അവർക്കറിയാം ഖുർആനിൽ എന്താണുള്ളത്, എവിടെയാണുള്ളത്, ഏതാണ് നമുക്കെതിരായിട്ടുള്ള വാചകങ്ങൾ, ഇതാര് പറഞ്ഞതാണ്, എപ്പോൾ പറഞ്ഞതാണ്, ആരാണ് പ്രാവർത്തികമാക്കിയത്, ഇന്ന് ആരാണിത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, ആരാണ് അമുസ്ലിങ്ങളുടെ കഴുത്തറുക്കാൻ ധൃതി പിടിച്ചു നിൽക്കുന്നത് എന്നൊക്കെ ഇവിടുത്തെ അമുസ്ലിങ്ങൾക്ക് വ്യക്തമായി അറിയാം. ഒരൊറ്റ ആറ്റം ബോംബിന്റെ പ്രഹരശേഷി എത്രയായിരുന്നുവെന്ന് നാം ഹിരോഷിമയിലും നാഗസാക്കിയിലും കണ്ടതാണ്, ഏതാണ്ട് 3/4 നൂറ്റാണ്ട് മുമ്പ്. അല്ല, ഇപ്പൊ കഴിഞ്ഞ ദിവസം അഫ്ഗാനിസ്ഥാനില് 60-ൽ അധികം കുട്ടികൾ കൊല്ലപ്പെട്ടത് അമേരിക്കയുടെ ആറ്റം ബോംബ് കൊണ്ടായിരുന്നോ? ആ സമയത്ത് ഈ കണ്ണീരൊഴിക്കലൊന്നും കണ്ടില്ലല്ലോ, ഈ വെളിപ്പെടുത്തലുകളൊന്നും കണ്ടില്ലല്ലോ, അഫ്ഗാനിസ്ഥാനിലെ ഈ ബോംബിട്ട ആൾക്കാർക്കെതിരെ തിരിഞ്ഞതൊന്നും കണ്ടില്ലല്ലോ. സെലക്റ്റീവാണ് നിങ്ങളുടെ പ്രതികരണം, അതുകൊണ്ടാണ് നമുക്ക് വിമർശിക്കേണ്ടി വരുന്നത്. രാഷ്ട്രം ഇനിയും മുക്തമായിട്ടില്ല എന്ന് നാം ഓർക്കണം. അതിന്റെ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളിൽ നിന്ന്, അതിന്റെ ജൈവ പ്രത്യാഘാതങ്ങളിൽ നിന്ന് ലോകം മുക്തമായിട്ടില്ല. 2 ആറ്റം ബോംബുകൾക്ക് ഇത്രമാത്രം ലോകത്തെ തകർത്ത് തരിപ്പണമാക്കാനും പതിറ്റാണ്ടുകൾക്ക് ശേഷവും അതിന്റെ ആഘാതങ്ങളിൽ നിന്ന് മുക്തി നേടാനാവാത്ത വിധം ലോകത്തെ തകർക്കാനും കഴിയുമ്പോൾ 1000 ആറ്റം ബോംബുകൾ അമേരിക്കയുടെയും 350 ആറ്റം ബോംബുകൾ ഇസ്രയേലിന്റെയും കൈകളിൽ വച്ചിട്ടാണ് ലോകത്ത് സമാധാനത്തെ കുറിച്ച് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഓർക്കണം. ആയുധങ്ങൾ എന്ത്? അതെ, ഹമാസിനെ മുൻനിർത്തി ഈ ഇസ്ലാമിസ്റ്റുകൾ നടത്തുന്ന തീവ്രവാദത്തെ എതിർക്കുന്നതാണ് ഇവരുടെ പ്രശ്നം. അപ്പോൾ എന്തിനാണ് മുസ്ലിം രാഷ്ട്രങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കുന്നത്? തുർക്കി ആണെങ്കിലും ഈജിപ്റ്റ് ആണെങ്കിലും ലെബനോൻ ആണെങ്കിലും ഒക്കെ ഇവരോട് ഫൈറ്റ് ചെയ്ത് ഇസ്രായേൽ യുദ്ധം ജയിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇസ്രായേൽ എന്ന ഒരു രാജ്യം തന്നെ ഉണ്ടാകുമായിരുന്നില്ല. ഇനിയും ഇസ്ലാമിനെ സംബന്ധിച്ച് ഇല്ലാത്ത ഭയം ഉണ്ടാക്കാനാണോ ഈ യുക്തിവാദികളും അമുസ്ലിങ്ങളും ശ്രമിക്കുന്നത് എന്നറിയണമെങ്കിൽ നമ്മൾ ഖുർആനിലേക്ക് തിരിയണം. പോയിട്ട് വരാം, നമുക്ക് ചില ഖുർആൻ വാചകങ്ങൾ ഒന്ന് നോക്കാം. അതിൻ്റെ ഖുർആൻ ലൈറ്റ് എന്നൊരു ആപ്ലിക്കേഷനാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത് എനിക്ക് എടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിന് നമ്മൾ ആദ്യം എടുക്കാൻ പോകുന്നത് 9-ാം അധ്യായമായ ദാ തൗബ എന്ന അധ്യായമാണ്. തൗബ എന്ന 9-ാം അധ്യായത്തിലെ ഖഡ്ഗ സൂക്തം എന്നറിയപ്പെടുന്ന 5-ാമത്തെ വാചകത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്കെല്ലാവർക്കും സുപരിചിതമായ വാചകമാണ്. അങ്ങനെ ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ ആ ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കണ്ടെത്തിയിടത്ത് വെച്ച് കൊന്നുകളയുക, അതായത് ആ മുസ്ലിങ്ങളെ. അവരെ പിടികൂടുകയും വളയുകയും അവർക്ക് വേണ്ടി പതിയിരിക്കാവുന്നിടത്തെല്ലാം പതിയിരിക്കുകയും ചെയ്യുക. ഇനി അവർ പശ്ചാത്തപിക്കുകയും നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും സക്കാത്ത് നൽകുകയും ചെയ്യുന്ന പക്ഷം നിങ്ങൾ അവരുടെ വഴി ഒഴിവാക്കി കൊടുക്കുക. തീർച്ചയായും അല്ലാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. അത് കഴിഞ്ഞു. ഇനി അടുത്തത് ഈ അധ്യായത്തിലെ തന്നെ 29-ാമത്തെ വാചകം നമ്മളൊന്ന് നോക്കണം. വേദം നൽകപ്പെട്ടവരുടെ കൂട്ടത്തിൽ അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതിരിക്കുകയും അല്ലാഹുവും അവൻ്റെ ദൂതനും നിഷിദ്ധമാക്കിയത് നിഷിദ്ധമായി ഗണിക്കാതിരിക്കുകയും സത്യമതത്തെ മതമായി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവരോട് നിങ്ങൾ യുദ്ധം ചെയ്തുകൊള്ളുക. അവർ കീഴടങ്ങിക്കൊണ്ട് കൈയോടെ കപ്പം കൊടുക്കുന്നതുവരെ. ഇനി നമ്മൾ നോക്കുന്നത് 8-ാം അധ്യായത്തിലെ
39-ാമത്തെ വാചകം നമുക്കൊന്ന് നോക്കാനുണ്ട്. 39 കുഴപ്പമില്ലാതാവുകയും മതം മുഴുവൻ അള്ളാഹുവിന് വേണ്ടി ആകുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക. ഇനി അവർ വിരമിക്കുന്ന പക്ഷം അവർ പ്രവർത്തിക്കുന്നതെല്ലാം അള്ളാഹു കണ്ടറിയുന്നവനാണ്. ഇനി നമുക്ക് നോക്കേണ്ടത് ഈ 8-ാം അധ്യായം തന്നെയാണ്. ഈ അധ്യായത്തിലെ 65-ാമത്തെ വാചകമാണ് നമ്മൾ അടുത്ത് നോക്കുന്നത്. നബിയെ, നീ വിശ്വാസികളെ യുദ്ധത്തിന് പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ കൂട്ടത്തിൽ ക്ഷമാശീലരായ 20 പേരുണ്ടായിരുന്നാൽ 200 പേരെ അവർക്ക് ജയിച്ചടക്കാവുന്നതാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ 100 പേരുണ്ടായിരുന്നാൽ സത്യനിഷേധികളിൽ നിന്ന് 1000 പേരെ അവർക്ക് ജയിച്ചടക്കാവുന്നതാണ്. അവർ കാര്യം ഗ്രഹിക്കാത്ത ഒരു ജനവിഭാഗമാണ് എന്നതുകൊണ്ടത്രേ അത്. അപ്പോൾ ഞാൻ കണക്കിന് വീക്കായതുകൊണ്ട് നിങ്ങൾ ആലോചിച്ചാൽ മതി, 100 പേര് എതിരിടുന്നത് എത്ര പേരെയാണ്? 1000 ആൾക്കാരെയാണ് എതിരിടുന്നത്. പിന്നീട് അള്ളാഹു ആ പറഞ്ഞത് മാറ്റി പറയുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അള്ളാഹു നിങ്ങൾക്ക് ഭാരം കുറച്ച് തന്നിരിക്കുന്നു. തൊട്ടടുത്ത വചനമാണേ, നിങ്ങളിൽ ബലഹീനതയുണ്ടെന്ന് അവൻ അറിയുകയും ചെയ്തിരിക്കുന്നു. നേരത്തെ അറിയത്തില്ലായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പരീക്ഷിച്ചു മാത്രമേ പഠിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ അറിയാൻ കഴിയൂ എന്ന് പഠിച്ചുകൊണ്ട് തന്നെ പ്രൂവ് ചെയ്യുവാണ്. അപ്പോൾ അതിനാൽ നിങ്ങളുടെ കൂട്ടത്തിൽ ക്ഷമാശീലരായ 100 പേരുണ്ടായിരുന്നാൽ അവർക്ക് 200 പേരെ ജയിച്ചടക്കാവുന്നതാണ്. ഇപ്പോൾ ഒരാൾക്ക് 2 പേരെ വീതമായി. നേരത്തെ എത്രയായിരുന്നു നിങ്ങൾക്കറിയാലോ. നിങ്ങളുടെ കൂട്ടത്തിൽ 1000 പേരുണ്ടായിരുന്നാൽ അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം 2000 പേരെ ജയിച്ചടക്കാവുന്നതാണ്. അള്ളാഹു ക്ഷമാശീലരോടൊപ്പമായിരുന്നു. ഇതിപ്പോൾ 1000ഉം 2000ഉമായി. ആദ്യം എത്രയാണ് പറഞ്ഞത്? 100 പേർക്ക് 1000 പേരെ. അപ്പോൾ 10 ഇരട്ടിയാക്കി കൊടുത്തു. നമുക്കിനി നോക്കാനുള്ള അടുത്ത വാചകം 9-ാം അധ്യായത്തിലെ 9 നോക്കി കഴിഞ്ഞതായിരുന്നല്ലേ, അന്നേരം തന്നെ എടുത്താൽ മതിയായിരുന്നു. 9-ാം അധ്യായത്തിലെ 39-ാമത്തെ ഒരു വചനമുണ്ട്, നമുക്കതൊന്ന് നോക്കണം. 39 നിങ്ങൾ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടുന്നില്ലെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് വേദനയേറിയ ശിക്ഷ നൽകുകയും നിങ്ങളല്ലാത്ത വല്ല ജനതയെയും അവൻ പകരം കൊണ്ടുവരികയും ചെയ്യും. അവന് ഒരു ഉപദ്രവവും ചെയ്യാൻ നിങ്ങൾക്കാവില്ല. അള്ളാഹു ഏത് കാര്യത്തിനും കഴിവുള്ളവനാകുന്നു. ഇനി നോക്കേണ്ടത് ഈ 9-ാം അധ്യായം തന്നെയാണ്. ഇതിലെ 111-ാമത്തെ വാചനം, ഇതും ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമെന്ന് കരുതുന്നു. തീർച്ചയായും സത്യവിശ്വാസികളുടെ പക്കൽ നിന്ന് അവർക്ക് സ്വർഗമുണ്ടായിരിക്കുക എന്നതിനു പകരമായി അവരുടെ ദേഹങ്ങളും അവരുടെ ധനവും അള്ളാഹു വാങ്ങിയിരിക്കുന്നു. അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നു. അങ്ങനെ അവർ കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ അവർ സ്വർഗാവകാശികളായിത്തീരുന്നു. ഇതിലിനി നോക്കേണ്ടത് 123-ാമത്തെ ഒരു വചനമാണ്. 9-ാം അധ്യായം തന്നെയാണേ. സത്യവിശ്വാസികളെ, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം. അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുക. ഇനി നമ്മൾ പോകുന്നത് 2-ാം അധ്യായത്തിൽ. ഇതൊന്നും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടുന്ന കാര്യമില്ലാത്ത വിധം കാര്യം വ്യക്തമായി പഠിച്ചുകൊണ്ട് തന്നെ പറഞ്ഞതിൻ്റെ പേരിലാണ്. നമുക്കൊരു എക്സ്പ്ലനേഷൻ്റെയും ആവശ്യമില്ല. ഇതിൽ നമുക്ക് വേണ്ടത് 178-ാമത്തെ വാചകമാണ്. 178 നോക്കാം. 178 സത്യവിശ്വാസികളെ, കൊല ചെയ്യപ്പെടുന്നവരുടെ കാര്യത്തിൽ തുല്യശിക്ഷ നടപ്പാക്കുക എന്നത് നിങ്ങൾക്ക് നിയമമാക്കപ്പെട്ടിരിക്കുന്നു. സ്വതന്ത്രനു പകരം സ്വതന്ത്രനും അടിമയ്ക്കു പകരം അടിമയും സ്ത്രീക്കു പകരം സ്ത്രീയും കൊല്ലപ്പെടേണ്ടതാണ്. ഇനി അവന്, അതായത് കൊലയാളിക്ക്, തൻ്റെ സഹോദരൻ്റെ പക്ഷത്ത് നിന്ന് വല്ല ഇളവും ലഭിക്കുകയാണെങ്കിൽ അവൻ മര്യാദ പാലിക്കുകയും നല്ല നിലയിൽ നഷ്ടപരിഹാരം കൊടുത്തു വീട്ടുകയും ചെയ്യേണ്ടതാകുന്നു. നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള ഒരു വിട്ടുവീഴ്ചയും കാരുണ്യവുമാകുന്നു അത്. ഇനി അതിനുശേഷവും ആരെങ്കിലും അതിക്രമം പ്രവർത്തിക്കുകയാണെങ്കിൽ അവന് വേദനയേറിയ ശിക്ഷയുണ്ടായിരിക്കും. 78 ഇനി 79 കൂടി വായിക്കണം. ബുദ്ധിമാന്മാരെ,
അങ്ങനെ തുല്യ ശിക്ഷ നൽകുന്നതിലാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിലനിൽപ്പ്. നിങ്ങൾ സൂക്ഷ്മത പാലിക്കുന്നതിനു വേണ്ടിയത്രേ ഈ നിയമനിർദ്ദേശങ്ങൾ. ഇനിയും ഈ അധ്യായത്തിലെ തന്നെ നമുക്ക് 190 പോകണം. 190 നോക്കൂ, 89 നിങ്ങളോട് യുദ്ധം ചെയ്യുന്നവരുമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങളും യുദ്ധം ചെയ്യുക. എന്നാൽ നിങ്ങൾ പരിധി വിട്ട് പ്രവർത്തിക്കരുത്. പരിധി വിട്ട് പ്രവർത്തിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല തന്നെ. നേരത്തെ പറഞ്ഞതെന്താണ്, ഇപ്പം പറഞ്ഞതെന്താണ് ഒന്ന് ആലോചിച്ച് നോക്കുക. അടുത്തതും കൂടി എടുക്കണം. അവരെ കണ്ടുമുട്ടുന്നിടത്തു വച്ചു നിങ്ങളവരെ കൊന്നുകളയുകയും അവർ നിങ്ങളെ പുറത്താക്കിയെടുത്തു നിന്ന് നിങ്ങളവരെ പുറത്താക്കുകയും ചെയ്യുക. കാരണം അവർ നടത്തുന്ന മർദ്ദനം കൊലയേക്കാൾ നിഷ്ഠൂരമാകുന്നു. മസ്ജിദുൽ ഹറാമിനടുത്ത് വെച്ച് നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യരുത്. അവർ നിങ്ങളോട് അവിടെ വെച്ച് യുദ്ധം ചെയ്യുന്നതുവരെ. ഇനി അവർ നിങ്ങളോട് അവിടെ വെച്ച് യുദ്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അവരെ കൊന്നുകളയുക. അപ്രകാരമാണ് സത്യനിഷേധികൾക്കുള്ള പ്രതിഫലം. ഇനി അവർ പശ്ചാത്തപിച്ച് എതിർപ്പിൽ നിന്ന് വിരമിക്കുകയാണെങ്കിലോ തീർച്ചയായും ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ് അള്ളാഹു. തൊട്ടടുത്ത വചനവും കൂടി ശ്രദ്ധിക്കണം. 193 മർദ്ദനം ഇല്ലാതാവുകയും മതം അള്ളാഹുവിന് വേണ്ടിയാകുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം നടത്തിക്കൊള്ളുക. എന്നാൽ അവർ യുദ്ധത്തിൽ നിന്ന് വിരമിക്കുകയാണെങ്കിൽ അവരിലെ അക്രമികൾക്കെതിരില്ലാതെ പിന്നീട് യാതൊരു കയ്യേറ്റവും പാടുള്ളതല്ല. ഇത് ഖുർആൻ പറയുന്ന വാചകങ്ങളാണ്. ഇനിയും ഒരു വാചകം കൂടി കാണിച്ചിട്ട് ഞാനങ്ങ് അവസാനിപ്പിച്ചേക്കാം. ഈ അധ്യായം തന്നെയാണ് ഇതിൽ നമുക്ക് വേണ്ടത്. 216 യുദ്ധം ചെയ്യാൻ നിങ്ങൾക്കിതാ നിർബന്ധ കൽപ്പന നൽകപ്പെട്ടിരിക്കുന്നു. അതാകട്ടെ നിങ്ങൾക്ക് അനിഷ്ടകരമാകുന്നു. എന്നാൽ ഒരു കാര്യം നിങ്ങൾ വെറുക്കുകയും യഥാർത്ഥത്തിൽ അത് നിങ്ങൾക്ക് ഗുണകരമായിരിക്കുകയും ചെയ്യാം. നിങ്ങൾ ഒരു കാര്യം ഇഷ്ടപ്പെടുകയും യഥാർത്ഥത്തിൽ നിങ്ങൾക്കത് ദോഷകരമായിരിക്കുകയും ചെയ്തെന്നും വരാം. അല്ലാഹു അറിയുന്നു, നിങ്ങൾ അറിയുന്നില്ല. വിലക്ക് അടുത്ത വാചകമാണേ. വിലക്കപ്പെട്ട മാസത്തിൽ യുദ്ധം ചെയ്യുന്നതിനെ പറ്റി അവർ നിന്നോട് ചോദിക്കുന്നു, പറയുക, ആ മാസത്തിൽ യുദ്ധം ചെയ്യുന്നത് വലിയ അപരാധം തന്നെയാകുന്നു. എന്നാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തടയുന്നതും അവനിൽ അവിശ്വസിക്കുന്നതും മസ്ജിദുൽ ഹറാമിൽ നിന്ന് ജനങ്ങളെ തടയുന്നതും അതിൻ്റെ അവകാശികളെ അവിടെ നിന്ന് പുറത്താക്കുന്നതും അള്ളാഹുവിൻ്റെ അടുക്കൽ കൂടുതൽ ഗൗരവമുള്ളതാകുന്നു. കുഴപ്പം കൊലയേക്കാൾ ഗുരുതരമാകുന്നു. അവർക്ക് സാധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മതത്തിൽ നിന്ന് നിങ്ങളെ പിന്തിരിപ്പിക്കുന്നതുവരെ അവർ നിങ്ങളോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളിൽ നിന്ന് ആരെങ്കിലും തൻ്റെ മതത്തിൽ നിന്ന് പിന്മാറി സത്യനിഷേധിയായിക്കൊണ്ട് മരണപ്പെടുന്ന പക്ഷം അത്തരക്കാരുടെ കർമ്മങ്ങൾ ഇഹത്തിലും പരത്തിലും നിഷ്ഫലമായി തീരുന്നതാണ്. അവരാകുന്നു നരകാവകാശികൾ. അവരതിൽ നിത്യവാസികളായിരിക്കും. അടുത്തത്, വിശ്വസിക്കുകയും സ്വദേശം വെടിയുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദിൽ ഏർപ്പെടുകയും ചെയ്തവരാരോ അവർ അള്ളാഹുവിൻ്റെ കാരുണ്യം പ്രതീക്ഷിക്കുന്നവരാകുന്നു. അല്ലാഹു കരുണാനിധിയുമത്രേ. ഇസ്ലാമിനെ കുറിച്ച് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ഫോബിക്കാണ് പറഞ്ഞു പരത്തുന്നത്. ശരിക്ക് ഇസ്ലാമിൽ ഇതൊന്നും ഇല്ലാത്തതാണ് എന്നാണ് ഇവർ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇത് ഇസ്ലാമിൽ ഉണ്ടോ? ഞാൻ ഈ പറഞ്ഞ ഇത് മാത്രമല്ല, 100 ഖുർആൻ വാചകങ്ങൾ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിക്കും. അത് മാത്രം വച്ചിട്ട് ഒരു പുസ്തകം എഴുതണമെന്ന് കുറേ ആയി വിചാരിക്കുമെന്ന്, സാധിച്ചിട്ടില്ല. സാധിക്കുമെങ്കിൽ അത് ഞാൻ ചെയ്യും. കാരണം ഇനിയിപ്പം ആരുടെയെങ്കിലും കൈകൊണ്ട് തീരാനായാലും ആ പുസ്തകം ഒരു വഴിത്തിരിവാകുമല്ലോ ഇനി വരുന്നൊരു ജനതയ്ക്ക്. ഇനി വരുന്ന തലമുറയെങ്കിലും മാറി ചിന്തിക്കാനും ചോദ്യങ്ങൾ ചോദിക്കാനും തയ്യാറാകുമല്ലോ. അപ്പോൾ നമ്മുടെ അലിയാർ കാസിമി പറഞ്ഞു വെക്കുന്നത്, ഇസ്ലാമിനെ കുറിച്ച് ഇസ്ലാമിന്റെ ശത്രുക്കൾ ഓരോന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഇസ്ലാമോഫോബിയാണ് നമ്മൾ ആ കാണുന്നത്. ഖുർആനിൽ ഈ കണ്ട വാചകങ്ങളൊന്നും ഖുർആനിൽ ഇല്ലേ? ഇല്ല എന്നാണ് ഇവർ സമൂഹത്തെയും ഇവരുടെ അണികളെയും എഴുത്തും വായനയും അറിയാത്ത മദ്രസ പൊട്ടന്മാരായ അണികളെയും പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ശ്രമിക്കുന്നത്. ഇത്രമാത്രം ലോകത്തെ
തകർത്ത് തരിപ്പണമാക്കാനും പതിറ്റാണ്ടുകൾക്ക് ശേഷവും അതിൻ്റെ ആഘാതങ്ങളിൽ നിന്ന് മുക്തി നേടാനാവാത്ത വിധം ലോകത്തെ തകർക്കാനും കഴിയുമ്പോൾ ആയിരത്തോളം ആറ്റം ബോംബുകൾ അമേരിക്കയുടെയും 350 ആറ്റം. ഒരു കാര്യം പറഞ്ഞോട്ടെ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, സിറിയ, ഇറാഖ്, ഈജിപ്റ്റ്, ലെബനോൻ, ഒരുപാട് രാജ്യങ്ങൾ, ഇവിടൊക്കെ ആര് ബോംബിട്ടിട്ടാണ് അഭയാർത്ഥികളായി മറ്റു രാജ്യങ്ങളിലേക്ക് ഇവിടെയുള്ള മുസ്ലിങ്ങൾ കുടിയേറി പോകുന്നത്, അഭയാർത്ഥികളാക്കപ്പെടുന്നത്? ഇവരെ ആര് ബോംബിട്ട് തകർത്തിട്ടാണ്? അമേരിക്കയാണോ? ബോംബുകൾ ഇസ്രായേലിന്റെയും കൈകളിൽ വച്ചിട്ടാണ് ലോകത്ത് സമാധാനത്തെ കുറിച്ച് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഓർക്കണം. ആയുധങ്ങൾ 1400 വർഷങ്ങൾക്കു മുമ്പ് അവിടെയുണ്ടായിരുന്ന, മക്കയിലും മദീനയിലും ഉണ്ടായിരുന്ന അമുസ്ലിങ്ങളായ ആൾക്കാരുടെ സമാധാനം തല്ലിക്കെടുത്തി, അവരെ കഴുത്ത് വെട്ടിയും പിരടിക്ക് കത്തിവെച്ച് ഇസ്ലാം മതം സ്വീകരിപ്പിച്ചും ജയിച്ചടക്കിയ ഒരു യുദ്ധ ചരിത്രമുണ്ടായിരിക്കുന്ന ഇസ്ലാമിൽ കാല് ചവിട്ടി നിന്നുകൊണ്ടാണ് അലിയാർ കാസിമി ഇത് പറയുന്നത്. കേൾക്കുന്ന പൊട്ടന്മാർക്ക് എന്തെങ്കിലും അറിയാമോ? ഇൻഷാല്ലാ മാഷാല്ലാ പറയാനല്ലാതെ വിട്ടായി തുണയാനല്ലോ. ആയുധങ്ങൾ യുദ്ധം ചെയ്യാൻ തന്നെയാ. യുദ്ധം ചെയ്യാൻ വേണ്ടി ഇത്രയധികം പണം മുടക്കുള്ള ആയുധങ്ങൾ ഒന്നും രണ്ടും മൂന്നുമല്ല, പത്തും നൂറുമല്ല. ഇത്രയധികം യുദ്ധം ചെയ്യാൻ പ്രേരണ നൽകുന്ന മറ്റേതെങ്കിലും ഒരു മതമുണ്ടോ, മതഗ്രന്ഥമുണ്ടോ? ഇത്രയും ഭീകരവാദവും തീവ്രവാദവും സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്ന സ്വന്തം സഹോദരനെ പോലും അമുസ്ലിമാണോ മുസ്ലിമാണോ എന്ന് നോക്കി സഹകരിക്കണമെന്നും മിത്രമാക്കണമെന്നും അതല്ലെങ്കിൽ കഴുത്തു വെട്ടണമെന്നും പറയുന്ന ഒരു മതം? ആയിരക്കണക്കിന് നൂറുകണക്കിന് ആറ്റം ബോംബുകൾ തന്നെ. അപ്പൊ മറ്റായുധങ്ങളുടെ കഥ പറയണോ? ഇത്രയും ആയുധങ്ങൾ ലോകത്ത് ഉൽപ്പാദിപ്പിച്ചു വെച്ചിരിക്കുന്ന ശക്തികൾ, അവർ ഉൽപ്പാദിപ്പിച്ചു വെറുതെ വെച്ചേക്കുകയല്ല, അവരാണ് ലോകത്ത് ഏറ്റവും ആദ്യമായി ആറ്റം ബോംബ് ഉപയോഗിച്ച് ലോകത്തെ ഭസ്മീകരിച്ചത്. അതുകൊണ്ട് അവരുടെ മേലെ ഒരു ആരോപണത്തിന്റെ പ്രസക്തി ഒന്നുമില്ല. അവരായുധം ഉണ്ടാക്കുന്ന ഉപയോഗിക്കാൻ തന്നെയാണ്. ജോർജ് ബുഷ് ഇറാഖിനെ ആക്രമിക്കാൻ കാരണം പറഞ്ഞത് മാസ് ഡിസ്ട്രക്റ്റീവ് വെപ്പൺസ് സദ്ദാം ഹുസൈന്റെ കൈകളിൽ ഉണ്ടായെന്നാണ്. യുദ്ധം കഴിഞ്ഞു, 1,000,000 ജനങ്ങൾ കൊല്ലപ്പെട്ടു. നിങ്ങൾ ആരോപിച്ച മാസ് വെപ്പൺസ് എവിടെ എന്ന് ചോദിച്ചപ്പോൾ ജോർജ് ബുഷ് പറഞ്ഞ മറുപടി എന്താ? അയാൾ പറഞ്ഞത് അതൊരു നുണയായിരുന്നു എന്നാണ്. ലോകത്തോടത് പച്ചയായി പറയാൻ ആയുധത്തിന്റെ ശക്തിയിൽ അഹങ്കാരമുണ്ടായിരുന്നു ആ വൃത്തികെട്ട മനുഷ്യന്. ഇസ്ലാം എന്നാൽ സമാധാന നിർമ്മിതി. ഇപ്പോ ഫലസ്തീനെ മുന്നിൽ നിർത്തി ഹമാസ് ബോംബുകൾ, മിസൈലുകൾ ഇസ്രായേലിലേക്ക് വർഷിപ്പിക്കുന്നതൊന്നും ഇദ്ദേഹം കാണാത്തത് കൊണ്ടാണോ? ഇനിയും ഹമാസ് അണ്ടർഗ്രൗണ്ടില് വലിയ ഒരു ടണൽ ഉണ്ടാക്കിയിട്ടുണ്ട് രഹസ്യമായി. അതെന്തിനാണ്? ഇരുന്ന് നോമ്പ് തുറക്കാനാണോ? അതോ സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ പറഞ്ഞ് പരസ്പരം ഇങ്ങനെ സുജൂദ് ചെയ്ത് കളിക്കാൻ വേണ്ടിയാണോ? അപ്പോ യുദ്ധ സാമഗ്രികളൊന്നും ഇവരുടെ കൈകളിൽ ഇല്ല. നമുക്ക് ഇസ്ലാം കടന്നു വന്ന ആ രാജ്യങ്ങളുടെ ലിസ്റ്റ് ഒന്ന് എടുത്താൽ മതി, ഇസ്ലാം എത്രമാത്രം മാതൃകാപരമാണ് എന്ന് മനസ്സിലാക്കും. തുർക്കിയാണെങ്കിലും ഈജിപ്റ്റ് ആണെങ്കിലും ലെബനോൻ ആണെങ്കിലും അതിൻ്റെ ഒക്കെ ചരിത്രം ഒന്ന് എടുത്താൽ മതി. ഇസ്ലാമിൻ്റെ മാതൃക, ഇസ്ലാമിൻ്റെ സമാധാനം, ഇസ്ലാമിനെ സംബന്ധിച്ച് ആൾക്കാർ പറയുന്ന ഈ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഇതിൽ നിന്നെല്ലാം ഇസ്ലാം എത്രയോ മുക്തമാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഖുർആൻ അറിയണം. അപ്പോൾ ഖുർആൻ അറിയുന്ന ആൾക്കാർ ഇവിടെ ഉള്ളിടത്തോളം ഇസ്ലാം ഫോബിയ ആണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ കുറച്ചൊന്ന് പുളിക്കും. നന്ദി.